ഹായ് വ്യൂസ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ പക്കോടയാണ്, അതായത് റിബൺ പക്കോടയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടുള്ള പക്കോട നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യണേ, എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. റിബൺ പക്കോട ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് മാവ് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് കടലമാവ് എടുക്കുന്നുണ്ട്. കടലമാവ് വറുത്ത് കൊടുക്കേണ്ട കാര്യമില്ല, ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് സെയിം അളവിൽ തന്നെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. എത്രയാണോ കടലമാവ് എടുത്തിരിക്കുന്നത് ആ സെയിം അളവിൽ തന്നെ അരിപ്പൊടിയും എടുക്കണം. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് ചെറിയുള്ളിയും വെളുത്തുള്ളിയാണ്. അത് നല്ലോണം ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ച ശേഷം വേണം അതിലേക്ക് ചേർക്കാനായിട്ട്. നല്ലോണം ഫൈൻ ആക്കിയിട്ട് അരച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ സേവനാഴിയിലൂടെ മാവ് എണ്ണയിലോട്ട് വീഴാൻ വളരെ കഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഗരം മസാല പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് മുളക് പൊടിയാണ്, അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചേർക്കുന്നുണ്ട്. തീരെ തരിയൊന്നും ഇല്ലാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. മുഴുവനായിട്ടും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം ചേർത്തൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പെരിഞ്ചീരകത്തിൻ്റെ പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം ചേർത്തൊന്ന് കൈ വെച്ചിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നിച്ചൊഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതെൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്, അമ്മ ഉണ്ടാക്കുന്ന റിബൺ പക്കോടയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിലേക്ക് ഓൾറെഡി 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 3-ാമത്തെ കപ്പാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഒന്നിച്ച് ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. മുഴുവനായിട്ടും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ 3 കപ്പ് വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. എല്ലാം നല്ല പോലെ കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് തുടങ്ങാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഓൾറെഡി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ചൂടായി വരണം. ഇതുപോലത്തെ ചില്ല് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് സേവനായിലോട്ട് ഇട്ട ശേഷം വേണം അതിലേക്ക് മാവിടാനായിട്ട്. എണ്ണ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലെ സേവനായിൽ മാവിട്ട ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. 2 റൗണ്ട് ഇതുപോലെ ചുറ്റിച്ചാൽ മതി. കൂടുതൽ ചെയ്തു കഴിഞ്ഞാൽ അത് കട്ട പിടിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ 2 റൗണ്ട് ഇതുപോലെ ചുറ്റിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഫ്ലെയിം സിമ്മാക്കി കൊടുത്ത ശേഷം വേണം വേവിച്ചെടുക്കാനായിട്ട്. ഒരു സൈഡ് നല്ല പോലെ വെന്ത ശേഷം വേണം ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ വെന്ത് വരുന്നതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരു സൈഡ് നല്ല പോലെ വെന്ത് വന്നപ്പോൾ ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി 1/2 കുക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്രിസ്പി ആയി കിട്ടണം. ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ കളർ ആക്കരുത്, ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്, ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ബാക്കിയുള്ള മാവെല്ലാം ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റും അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടുള്ള റിബൺ പക്കോട അല്ലെങ്കിൽ ഓല പക്കോട ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, ഉണ്ടാക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് വരെ ബൈ ബൈ, താങ്ക് യു.